ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അനദർ എപ്പിസോഡ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിവിടെ രാവിലെ 8:30 കഴിഞ്ഞേ ഉള്ളൂ. നോക്ക്, എന്നിട്ടും നല്ല ഡാർക്കാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നല്ല ഡാർക്കാണ് ഇപ്പോഴും. സമയം 8:30 ആയിരുന്നു. സ്കൂളിൽ പോയി. ചിക്കുക്കുട്ടിന് സ്കൂളില്ലായിരുന്നു, ചിക്കുക്കുട്ടിന് മാത്രമേ ഉള്ളായിരുന്നു സ്കൂള്. രാവിലെ 7:30 ആയിരുന്നു അവൾ പോയി. ഇവിടെ എത്ര ഡാർക്കാണ് നോക്ക്. വരുന്നേ ഉള്ളൂ. മിക്കപ്പോഴും ഇങ്ങനെയാണ്. ഒരു 9:30 ആവും നന്നായിട്ടൊന്ന് സൂര്യനൊക്കെ ഒന്ന് ഉദിച്ചു വരുമ്പോഴേക്കൊന്ന് ഇന്ന് സ്നോഫോൾ ഉണ്ടാവും. അതാണ് ഇത്രയും നല്ല ഡാർക്ക്നെസ്. 8:30-8:45 പോലും. എന്നാലും തണുപ്പൊക്കെ ഇവിടെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനി 1-2 മാസം കൂടെ അല്ലേ ഉള്ളൂ തണുപ്പ്. ജനുവരി ഫെബ്രുവരി കഴിഞ്ഞ് പിന്നെ മാർച്ച് അവസാനം ആകുമ്പോഴേക്കും സ്പ്രിങ് വന്നു. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ചൈൽഡ് കെയർ ബെനിഫിറ്റിനെ കുറിച്ച് പറഞ്ഞുതരാം. കാനഡ ചൈൽഡ് കെയർ ബെനിഫിറ്റ്, അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. Why there's rain up here? സബ്ജക്റ്റ് ചൈൽഡ് കെയർ ബെനിഫിറ്റിനെ കുറിച്ചാണ്. അല്ലടാ ചോണി? അപ്പോൾ നമുക്ക് ചൈൽഡ് കെയർ ബെനിഫിറ്റിനെ കുറിച്ച് കുറച്ച് പറയാമേ. കാനഡയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ഫൈനാൻഷ്യലി, കാനഡ ഗവൺമെൻറ് ഒത്തിരി ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓരോ കാര്യത്തിലും ഓരോരോ സ്റ്റേജ് എടുത്ത എല്ലാ കാര്യത്തിലും നമുക്ക് കാണാം എന്തെങ്കിലുമൊക്കെ ഒരു സഹായം കാനഡ ഗവൺമെൻറ് എപ്പോഴും അവരുടെ റെസിഡൻസിന് കൊടുക്കാറുണ്ട്. സോ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെയിനായിട്ടും ഉള്ളതാണ്, ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ചൈൽഡ് കെയർ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നോർമലി ബിഫോർ ചൈൽഡ് കെയർ ബെനിഫിറ്റ് എന്ന് പറയുന്നത് 3 കോമ്പോണൻസ് കൂടുന്നതാണ്. ഒന്നാമത്തേത് യൂണിവേഴ്സൽ ചൈൽഡ് കെയർ ബെനിഫിറ്റ്, പിന്നെ രണ്ടാമത്തേത് ചൈൽഡ് കെയർ ബെനിഫിറ്റ്, പിന്നെ നാഷണൽ. ഇങ്ങനെ 3 എണ്ണമായിട്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇത്തവണ ലിബറൽ ഗവൺമെൻറ് കയറിയപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ചാക്കിയതാണ് ചൈൽഡ് കെയർ ബെനിഫിറ്റ് ആക്കിയത്. ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നോൺ ടാക്സബിൾ ആയിട്ടുള്ള ബെനിഫിറ്റ് ആണ്. പക്ഷേ അത് ഇൻകം, നമ്മുടെ ഡിപ്പെൻസ് അപ്പോൺ അവർ ഇൻകം, നമ്മുടെ ഇൻകം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് എല്ലാ മാസവും ചൈൽഡ് കെയർ ബെനിഫിറ്റ് കിട്ടുന്നത്. 2 കാറ്റഗറി ആയിട്ടാണ് ചൈൽഡ് കെയർ ബെനിഫിറ്റ് പോകുന്നത്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 0 to 6 years of age. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 6 to 17 years of age. അപ്പം 2 കാറ്റഗറിയാണ് ഉള്ളത്. അപ്പം ഒരു വർഷത്തിൽ ഒരു ചൈൽഡ് അണ്ടർ 6 years of age ആണെങ്കിൽ $6,400 ആണ് പെർ ഇയർ ഒരു ചൈൽഡിന് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ 6 to 17 years of ഏജുള്ള കുട്ടിക്കാണെങ്കിൽ 5,400 ആണ് ഇയർലി കിട്ടും. പിന്നെ ഇൻകം കാറ്റഗറി എന്ന് പറയുമ്പം നമ്മുടെ ഇൻകം ലോ ഇൻകം ഫാമിലി ഹൗസ് ഹോൾഡ് ആണെങ്കിൽ, അതായത് $32,000 താഴെയാണ് നമ്മുടെ ഇയർലി ഇൻകം എങ്കിൽ നമുക്ക് യാതൊരു കട്ടിങ്ങും ഒന്നുമില്ലാതെ നോർമൽ, അതായത് ഒരു ഫേസ് കട്ടും ഇല്ലാതെ നമുക്ക് ചൈൽഡ് കെയർ ബെനിഫിറ്റ് സെയിം എമൗണ്ട് തന്നെ കിട്ടും. അതായത് $6,400 പെർ ഇയർ ഫോർ 1 child if it is under 6 years of age. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ചോടിക്കൊണ്ടിരുന്ന് പുറകെരുന്ന് തള്ളിക്കൊണ്ടിരിക്കും. ചോടി പ്ലീസ് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ ഇൻകം 32,000 എബോവ് ആണെങ്കിൽ, 32,000 65,000 മിഡിൽ ആണെങ്കിൽ ഒരു ശതമാനം അവർ കുറയ്ക്കും. 6.8% ആണെന്ന് തോന്നുന്നു അവർ കുറയ്ക്കും. അങ്ങനെ അത് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമുക്ക് അവിടെ ഒരു ഫേസ് കട്ടുണ്ട്.
അപ്പം നമുക്ക് നോർമലി ചൈൽഡ് കെയർ ബെനിഫിറ്റ് എത്രയാണോ ചൈൽഡ് കെയർ ബെനിഫിറ്റ് അലൗഡ് ആയിട്ടുള്ളത് അത് അലവൻസ് ഉള്ളത് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഇൻകം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് എത്രയാണോ കട്ടിങ് ഉള്ളത് അത് മാറ്റിയിട്ടേ ഉള്ളൂ ബാക്കിയേ നമുക്ക് തരത്തുള്ളൂ. എനിക്കറിയില്ല അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു 6.8% കുറയ്ക്കും അവർ ഇയർലി. അത് കഴിഞ്ഞിട്ടാണ് അവർ നമുക്ക് മന്ത്ലി അത് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മുടെ എമൗണ്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 65,000 90,000 ഇടയ്ക്കാണ് നമ്മുടെ സാലറി ഇൻകം എങ്കിൽ, അതായത് ഹൈ ലെവൽ ഇൻകം ഉള്ള ആൾക്കാരാണ്, അതിനനുസരിച്ച് അവർ കട്ട് ചെയ്തിട്ട് ചൈൽഡ് കെയർ ബെനിഫിറ്റ് പിന്നെയും നമുക്ക് കുറയും. സോ ഇതാണ് നോർമലി ആസ് എ ലേമാൻ ടോക്കിൽ പറയാനുള്ളത്. നമുക്ക് എന്താ പറയുക, ചൈൽഡ് കെയർ ബെനിഫിറ്റ് എങ്ങനെയാണ് നമുക്ക് റിസീവ് ആവുന്നത്, എത്രയാണ് എമൗണ്ട് നമുക്ക് റിസീവ് ആവുന്നത് എന്നുള്ളത് ചെറിയൊരു ബ്രീഫായിട്ടുള്ള ഒരു ഐഡിയ ആണ്, എനിക്കറിയാവുന്ന രീതിയിലുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് 3 പിള്ളേരാണല്ലോ. എൻ്റെ മൂത്ത കുട്ടിക്ക് എന്ന് പറയുമ്പം 6 years ഓൾഡറാണ് അവൾ. അപ്പം 2 ബോയ്സ് 2 രണ്ടുപേരും under 5 ആണ്. എനിക്ക് ടോട്ടലി മന്ത്ലി റിസീവ് ചെയ്യുന്നത് എവറി മന്ത്ലി എനിക്ക് റിസീവ് ചെയ്യുന്ന 1,527 ആണ്. ചിക്കുനിയുടെ 6 years ഓൾഡ് ആയതുകൊണ്ട് അവർ $100 മന്ത്ലിയായിട്ടുള്ളത് കട്ട് ചെയ്തു. അപ്പം ഇപ്പം ചിക്കുവിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത് സെക്കൻഡ് കാറ്റഗറി, അതായത് 6 to 17 years ഓഫ് ഏജ് ഓഫ് കാറ്റഗറിയിലാണ് ആര്യൻ ഉള്ളത് ഇപ്പോൾ. സോ ഇത്രയാണ് ചൈൽഡ് കെയർ ബെനിഫിറ്റിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയ കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് കുറേ കാൽക്കുലേഷൻ എന്നാ മന്തിൽ എങ്ങനെയാണ് അവർ കട്ട് ചെയ്യുന്ന കുറേ കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനതൊന്നും നോക്കാറില്ല, കാരണം ഗവൺമെൻറ് തരുന്ന പൈസ അതിനകത്ത് കുറിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അപ്പം എല്ലാ മാസം കിട്ടുന്നുണ്ട്, ദാറ്റ്സ് ഇറ്റ്. അതിനകത്ത് ഇപ്പോൾ എത്ര കുറഞ്ഞു എത്ര കൂടി എന്നും ഞാൻ നോക്കാറില്ല. എല്ലാ മാസം പൈസ കിട്ടാറുണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ, അല്ലാതെ 3 രൂപ കുറഞ്ഞ് 4 രൂപ 10 രൂപ $1 അങ്ങോട്ടോ ഞാൻ ഒരിക്കലും അത് നോക്കാറില്ല കേട്ടോ. അപ്പോൾ വി ആർ ഹാപ്പി, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും സംതിങ് ഈസ് ബെറ്റർ ദാൻ നത്തിങ് അല്ലേ. ഇത് നമുക്കിതൊരു വലിയൊരു ഹെൽപ്പാണ്. Johnny. Strawberry oda. Strawberry danne fridginathu nadakavilla. ഇതിലുണ്ടേ ഇന്നലെ ഞാൻ വെട്ടി വെച്ചിരുന്ന മത്തി ഫ്രീസറിൽ വെച്ചിരുന്ന ഇതൊന്നും മറക്കാണ്ടിരിക്കും. Good. How was your day? Why is my girl like strange dresses? So good like it. Why is this like this? Guys, I learned this silly thing at school. They were just pushing me. So they were like, I don't like it. You didn't flew away. Hi there, brother. I said, why are you wearing it? അറിഞ്ഞില്ലായിരുന്നു, കണ്ടീഷൻ ഒത്തിരി ബാഡാണ് വെളിയിൽ. ഞാൻ കാണിക്കാം വെളിയിലത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന്. 0 വിസിബിലിറ്റി ആണ്, ഭയങ്കര കാറ്റാണ്. ഇന്ന് 90 km/h എന്നാണ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര റിസ്ക്കാണ്. ഹൈവേ എല്ലാം ക്ലോസ് ആയി. നമുക്ക് നോക്കാം വെളിയിൽ എങ്ങനെയാണ്. ഭയങ്കര കാറ്റാണ്, ഭയങ്കര സൗണ്ടാണ്. നമുക്ക് സൗണ്ട് കേട്ടോ. ഇരിക്കാൻ പറ്റുന്നില്ല വെളിയിൽ. ഞാൻ പറന്നു പോയിപ്പോ, ഞാൻ കയറാത്ത സൗണ്ടാ കേട്ടില്ലേ? ഭയങ്കര കാറ്റാണേ.
ക്യാമറയ്ക്കകത്തൊന്നും അത്ര എഫക്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇതൊക്കെ നേരിട്ട് കാണണ്ട. രാത്രി മൊത്തം ഇങ്ങനെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നാളെ രാവിലെ അറിയാം എന്താ അവസ്ഥ. സോ അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് അല്ലല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ഗുഡ് നൈറ്റ് ആണ്. സോ താങ്ക്സ് ഫോർ വാച്ചിങ്, താങ്ക്സ് ഫോർ യുവർ ടൈം. ബൈ, ഹാവ് എ ഗുഡ് വൺ, സീ യു ടുമോറോ. വിൻഡോസ് ആണേ, ഒന്നും കാണാൻ എല്ലാ സ്നോ